ഈ രാത്രിയിൽ ഞങ്ങൾക്ക് నిങ്ങളోട് ഒരുമിച്ചായിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ఈ రాత్రి మీతో కూడా ఉండడానికి దేవుడు నాకు ఇచ్చిన మంచి సమయము బట్టి నేను దేవుని స్తుతించి ఆరాధన చేస్తాను. ഞങ്ങളുടെ സുവിശേഷ പ്രയാണത്തിൽ ഈ ദേശത്തും കടന്നു വരുവാൻ കർത്താവ് ഭാഗ്യം നൽകിയത് ഓർത്ത് ഞാൻ ദൈവത്തിന് ఈ సువార్త ప్రయాణములో ఈ గ్రామములో రావడానికి దేవుడు దయచేశారు. നിങ്ങളെയൊക്കെ ഒരുമിച്ച് കാണാനും നിങ്ങളുടെ കൂടെ സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കാനും ദൈവം ഒരു അവസരം തന്നല്ലോ. మీతో కూడా ఉండడానికి దేవుడు ఒక రాత్రి సమయము నాకు సిద్ధపరిచారు. ഞാനിവിടെ നിന്ന് വളരെ ദൂരത്തിലാണ്. നമ്മൾ തമ്മിൽ ഒത്തിരി 1500 കിലോമീറ്ററിലധികം ദൂരത്തിലാണ്. మీ గ్రామం నుండి నేను 1500 కిలోమీటర్ల దూరములో నివసించిన వ్యక్తిയെ. കുറച്ച് ദിവസങ്ങൾ ഈ പ്രദേശങ്ങളിലായിരിക്കുവാൻ കർത്താവിൽ ആഗ്രഹിച്ച് കർത്താവിന്റെ ദാസൻ ജിജി പാസ്റ്ററോട് കൂടെ ചില ദിവസങ്ങളായിട്ട് ഇവിടെ ആയിരിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ വരുവാൻ കഴിഞ്ഞത്. అధికారులు పరిచయం చేసిన అయ్యగారితో కూడా కలిసి కొన్ని గ్రామములు వెళ్ళి సువార్త ప్రకటించడానికి నేను ఇక్కడికి వచ్చారు. ఇప్పుడు ఒక 8 రోజు అయింది. 2011 ആദ്യ സമയങ്ങളിലാണ് ഈ പ്രവർത്തനം ആന്ധ്രാപ്രദേശിൽ ഞങ്ങൾ ആരംഭിച്ചത്. 2011లో ఇలాంటి సువార్త పరిచర్య ఆంధ్ర రాష్ట్రములో ప్రారంభమైంది. ആദ്യ സമയങ്ങളിൽ മുനകാല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബൈബിൾ ട്രെയിനിങ് സെന്റർ ആയിട്ട് പ്രവർത്തനം ആരംഭിച്ചു. సూర్యాపేట గోదావరి అవతల సూర్యాపేటకి ఇవతల మునగాల అలాగే గ్రామములు ఒక పాసిక్స్ ట్రైనింగ్ ప్రోగ్రామ్ మొట్టమొదటిగా ప్రారంభమైంది. അവിടെ ഒരു സ്കൂളിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടത്തപ്പെട്ടു. అక్కడే జేకబ్ గారు ట్రినిటీ ఇంగ్లీష్ మీడియం స్కూల్లో పాసిక్స్ ట్రైనింగ్ ప్రోగ్రామ్ మొట్టమొదటిగా ప్రారంభమైంది. ചില മാസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ആ ശുശ്രൂഷ നടത്തപ്പെട്ടു. కొన్ని రోజు క్రమముగా కొన్ని నెలలు ఆ క్లాసు జరిగింది. അതിനുശേഷം ഭദ്രാചലം എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവിന്റെ മഹത്വമുള്ള ശുശ്രൂഷ ചെയ്യുവാൻ ട്രെയിനിങ് സെന്റർ ആരംഭിക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് ഭാഗ്യം നൽകി. తర్వాత భద్రాచలములో పాసిక్స్ ట్రైనింగ్ ప్రోగ్రామ్ ప్రారంభమైంది. അതിനുശേഷം വിവിധ ഇടങ്ങളിൽ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ട്രെയിനിങ് സെന്ററുകൾ നടത്തുവാനും അനേക സ്റ്റുഡൻസിനെ ഗ്രാജുവേറ്റ് ചെയ്ത് കർത്താവിന്റെ വേലയ്ക്ക് അയക്കുവാനും ദൈവം ഞങ്ങളെ സഹായിച്ചു. భద్రాచలం అయిపోయిన తర్వాత చాలా స్థలములు అలాగే పాస్టర్స్కు ట్రైనింగ్ ఇచ్చి చాలా మంది సేవకుల్ని సిద్ధపరిచి ఒక్కొక్క గ్రామములు పంపించడానికి దేవుడు సహాయం చేశాడు. എന്നാൽ അതിനൊക്കെ ഒത്തിരി ശേഷമാണ് ഒരു സഭാ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നുള്ളതായിരിക്കുന്ന ആ ഒരു താല്പര്യം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പകർന്നു. చాలా సంవత్సరాల తర్వాత పరిశుద్ధాత్మ దేవుడు మాట్లాడిన క్రమంగా సంఘ స్థాపనము ప్రారంభమైంది. 2018 ഒരു സഭയായിട്ട് നമുക്കത് രജിസ്റ്റർ ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ നൽകി. 2018లో అలాగే ఒక క్రైస్ట్ బోరీ మినిస్ట్రీస్ ఒక సంఘముగా రిజిస్ట్రేషన్ చేయడానికి దేవుడు సహాయం చేశాడు. അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. అది చాలా ఆశీర్వాదకరమైన ఒక సమయము అది కారణమైంది. രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഇന്ന് 6 വർഷമായിട്ട് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഈ സഭാ സ്ഥാപനം മുൻപോട്ട് പോകുന്നു. കർത്താവിന്റെ ദാസന്മാരോടുകൂടെ ആ സഭകളോടുകൂടെ ദൈവമക്കളോടുകൂടെ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം തരുന്ന ഭാഗ്യത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. పోయిన 6 సంవత్సరాలుగా అలాగే చాలా స్థలములో మందిరము ప్రారంభం చేసి చాలా మంది సేవకులతో కూడా కలిసి ఈ పరిచర్య ముందుకు కొనసాగించును. ഇനിയും ധാരാളം ഗ്രാമങ്ങളിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നും കർത്തൃദാസന്മാർ കർത്താവിനായി സമർപ്പിക്കപ്പെട്ട വിശ്വസ്തരായ ദൈവദാസന്മാരെ ശുശ്രൂഷയ്ക്ക് ലഭിക്കണമെന്നും ഒക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ఇది చాలా గ్రామములు పరిచర్య ప్రారంభం చేయడానికి అలాగే చాలా నమ్మకం కలిగిన సేవకుల్ని కావాలి అలాగే నేను కోరుచున్నాను. നമ്മുടെ ക്രൈസ്റ്റ് വാരിയർ മിനിസ്ട്രീസിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ ഇടയിൽ തന്നെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം ഞങ്ങൾ ക്രമീകരിച്ചു വരികയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ അത് ആരംഭിക്കുവാൻ കർത്താവ് ഭാഗ്യം നൽകി. ഈ ദേശത്തും ഞാൻ പാസ്റ്ററോട് പറയാനിടയായി തീർന്നു. ഇവിടെയും ധാരാളം കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് നമുക്ക് ദൈവവചനം പഠിപ്പിക്കുവാനും അവർക്ക് ട്രെയിനിങ്ങുകൾ കൊടുക്കുവാനും അവസരമുണ്ട് എന്നിങ്ങനെ പറയുവാനായിട്ടിടയായി. క్రైస్ట్ వారియర్ నాయకత్వములో పిల్లల మధ్య పరిచర్య ప్రారంభం చేశారు. చాలా స్థలములో ప్రారంభమైంది. ఈ గ్రామములో ఆ పిల్లల మధ్య పిల్లలకు ప్రోత్సాహం ఇవ్వడానికి, పిల్లల్ని బలపరచడానికి, పిల్లల్ని నేర్పించడానికి, ఆధ్యాత్మికమైన అభివృద్ధి పొందడానికి పిల్లల మధ్య పరిచర్య ప్రారంభం చేయడానికి కోరుచున్నాం. ഞങ്ങൾക്ക് പുറകിൽ നിന്നൊരു ബൈക്ക് സപ്പോർട്ട് തരാനേ, പ്രാർത്ഥനയും അതിന്റെ സപ്പോർട്ടും തരാനേ പറ്റത്തുള്ളൂ. നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്.
ఎనగ నిలబడే మీకు ఒక ప్రోత్సాహం ఇవ్వడానికి నాకు సాధ్యము. మీ ఎవరైనా ముందుకు వచ్చినా మీకు మంచి ప్రోత్సాహం ఇచ్చి ప్రార్థన చేసి మిగిలిన కార్యమన్నీ చేయడానికి నేను కోరుచును. അതിന് വേണ്ടതായിരിക്കുന്ന ക്രമീകരണങ്ങൾ ഞങ്ങൾ സഭാ നേതൃത്വത്തിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും. அதுக்கு ధైర్యముగా పిల్లల మధ్య పరిచయం చేయడానికి ఎవరైనా ముందుకు వచ్చినా వారికి అవసరమైన ప్రోత్సాహనము, వారికి అవసరమైన సహాయము ఈ സംഘ നായക്കുలు మీకు చేస్తారు. ഏതാണ്ടും 15 പിള്ളേർ വരുന്ന അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾ വരുന്നതായിരിക്കുന്ന ചെറിയ യൂണിറ്റ് ആണ്. ഒന്നാം ക്ലാസ് മുതലുള്ള ചെറിയ യൂണിറ്റുകളാണ് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് വേണ്ടതായ ട്യൂഷനും അതുപോലെ അവർക്ക് വേണ്ടതായിരിക്കുന്ന മറ്റ് ക്രമീകരണങ്ങളും ഒക്കെ അത് ചെയ്യുവാനായിട്ടുള്ള ഒരു വലിയ ആഗ്രഹമുണ്ട്. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ഈ ദേശത്തും അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ക്രമീകരണങ്ങൾ നമുക്ക് ചുവടെ ചിന്തിക്കാവുന്നതാണ്. 1వ క్లాస్ నుండి చదివిన చిన్న పిల్లలు ఒక 5 క్లాస్ వరకు చదివిన పిల్లలను ఒక 15 మంది ఒక యూనిట్. ఆ పిల్లలకు మంచి చదువు ఇవ్వాలి, పిల్లలకు ట్యూషన్ నేర్పించాలి, పిల్లలకు అవసరమైన కొన్ని కార్యాలు చేయాలి. அதுக்கு ఎవరైనా నాయకత్వముతో ఆ కార్యము చేయడానికి ఒక వాళ్ళు ముందుకు వచ్చినా మిగిలిన కార్యము సంఘ നായകത്വമുള്ള ఉన్న వారికి మీకు ప్రోత్సాహం ఇచ్చి సహాయం చేస్తారు. കർത്താവിന്റെ വേലയുടെ വിശാലതയ്ക്ക് വേണ്ടി നിങ്ങൾ മുൻപോട്ട് ഇറങ്ങാൻ തയ്യാറാണെങ്കിൽ നിങ്ങളോട് കൂടെ നിൽക്കാൻ ഞങ്ങളും തയ്യാറാണ്. దేవుని రాజ్యము విస్తరించడానికి మన పిల్లలు దేవుని సన్నిధిలో ఉండాలి. తల్లిగారి నాన్నగారి చెప్పిన మాటకి విధేయతలు ఉండాలి. మంచి విధేయతలు కలిగే పిల్లలుగా వారిని మనం నేర్పించి ట్రైనింగ్ ఇవ్వడానికి ఎవరైనా బాధ్యత కలిగిన వారు ముందుకు వచ్చినా సంఘ నాయకత్వములు ఉన్నవారు మీకు వెనక నిలబడి మీకు సపోర్ట్ చేసి അതവിടെ നിൽക്കട്ടെ. നമുക്ക് ദൈവത്തിന്റെ വചനത്തിലേക്ക് കിടക്കാം. అది నేను మీకు ప్రార్థన విషయంగా చెప్పారు. ఇంకా అక్కడ పెట్టి ఇంకా మనము వాక్య పరిచర్యలకు మనం യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 20-ാം അധ്യായം 31-ാമത്തെ വാക്യം. యోహాను సువార్త 20 అధ్యాయం 31 వాక్యం ఒక వాళ్ళు చదవండి. యేసు దేవుని కుమారుడైన క్రీస్తు అని మీరు నమ్మునట్లును నమ్మి ఆయన నామమందు జీవము పొందునట్లు అవి రాయబడి ఉండెను. പ്രൈസ് ദി ലോർഡ്. ഈ ദൈവത്തിന്റെ വചനം കർത്താവിന്റെ ദാസനായിരിക്കുന്ന യോഹന്നാൻ പറഞ്ഞതായ വചനമാണ്. యేసు ప్రభు శిష్యుడైన యోహాను చెప్పిన లేదా రాసిన వాక్య భాగమే ఇది. യേശുക്രിസ്തു എന്നുള്ളതായ ആ പേര് കേൾക്കാത്തവർ വളരെ ചുരുക്കമാണ്. యేసు ప్రభు ఆ పేరు వినలేని వారు చాలా తక్కువ. നിങ്ങൾ യേശു ആരാണെന്നാണ് കരുതുന്നത്? యేసు ఎవరు మీ అలాగనుకున్నాను? యేసు ఎవరు? దేవుడే. യേശു ഒരു മതസ്ഥാപകനല്ല. యేసు ఏదైనా ఒక సంఘం స్థాపించిన వ్యక్తి కాదు. പ്രൈസ് ദി ലോർഡ്. ప్రైజ్ ది లార్డ్. മറിച്ച് യേശു മുഴുവൻ മനുഷ്യരാശിയുടെയും രക്ഷകനാണ്. యేసు ప్రభు అందరికీ ప్రభువే. പ്രൈസ് ദി ലോർഡ്. ప్రైజ్ ది లార్డ్. രക്ഷകനായ ഒരു കർത്താവിനെയാണ്, രക്ഷിതാവായിരിക്കുന്ന ഒരു കർത്താവിനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ప్రభు రక్షకుడే, అందరికీ ప్రభువే, అందరిని రక్షించిన వాడే యేసు ప్రభు. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നതിന്റെ ഉദ്ദേശം തന്നെ മനുഷ്യരാശിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. యేసు ప్రభు ఈ భూమి మీద దిగివచ్చింది ఎందుకు? మనిషిని అందరినీ రక్షించడానికి. പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല ഈ രക്ഷ എന്നൊക്കെ പറഞ്ഞ എന്താണ് എന്ന് പെട്ടെന്ന് നമുക്ക് പിടികിട്ടത്തില്ല. ఈ రక్ష ఆ మాటకి అర్థము తొందరగా మనకు అర్థం అవ్వలేదు. മനുഷ്യരെല്ലാം ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. మనుషులందరూ శిక్ష పొందడానికి అర్హుడు. നമ്മളെല്ലാവരും ഈ പാപത്തിന്റെ ശമ്പളമായ മരണത്തിലാണ് ജീവിക്കുന്നത്. మనమందరం పాపం చేసిన నిమిత్తము పాపత్తుకు జీతము మరణము. ఆ మరణము మన మీదకి రావడానికి, శిక్ష పొందడానికి మనం అందరం అర్హుడు. നമ്മളെല്ലാം ഓരോ അപ്പന്റെയും അമ്മയുടെയും മക്കളാണ്. మనం అందరం ఒక్క నాన్నగారు, తల్లిగారు, కుమారుడు, కుమార్తె. ശരിയാണോ ഞാൻ പറഞ്ഞത്? అయ్యగారు చెప్పింది కరెక్టా? വിശ്വാസമുണ്ടോ? നീ నమ్ముతున్నావా మాట? നിങ്ങൾ ചോദിക്കും, അയ്യോ ഞാൻ മലയാളമല്ലേ സംസാരിക്കുന്നത്, നിങ്ങൾ തെലുഗല്ലേ സംസാരിക്കുന്നത്, പിന്നെ എങ്ങനെ ഒരു അപ്പന്റെ അമ്മയുടെ മക്കളായി തീരുന്നത്? అయ్యగారు మలయాళం మాట్లాడును, ఇక్కడ ఉన్నవారు తెలుగు మాట్లాడినప్పుడు ఒకే తండ్రి గారు తల్లి గారు ఎలాగ కుమార్తె కుమారుడుగా? വടക്കേന്ത്യയിലൊക്കെ ഒരുപാട് പേര് ഹിന്ദി പറയുന്നുണ്ട്, അവരെങ്ങനെയാ? നോർത്ത് ഇന്ത്യയിലേക്ക് వెళ్ళినా అక్కడ ఉన్నవారు హిందీ మాట్లాడును. അപ്പോൾ നമ്മൾ ഒരു അപ്പന്റെ അമ്മയുടെ മക്കളാണോ? అప్పుడు మన ఒక్క నాన్నగారు తల్లి గారు కుమార్తె కుమారుడా? నీకు సందేహం ఉందా? మీకు సందేహం ఉన్నాయా?
Praise the Lord. Praise the Lord. ഞാൻ പറഞ്ഞത് കറക്റ്റാ? അയ്യാരി മാట్లాടിയത് കറക്റ്റേ. Praise the Lord. Praise the Lord. ഈ ഭാഷയൊക്കെ ഒരു കാലത്ത് ഒറ്റ ഭാഷയുള്ളായിരുന്നു. പാതകാലമുള്ള ഒക്കേ ഒക്ക ഭാഷ అందరూ మాట్లాడారు. നോഹ എന്ന് പറഞ്ഞ ആളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നോഹ అలాంటి వ్యక్తిని ഇവിടെ ആരെങ്കിലും പേര് നോഹ എന്ന് പേരിട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ఇక్కడ ఎవరైనా ఈ గ్రామంలో నోగ అలాగే పేరున్నాయా ఎవరికైనా? ഇല്ല. നോഹയുടെ കാലഘട്ടത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? నోవాహు కాలము ఏం జరిగింది మీకు తెలుసా? ഒരു വലിയ ജലപ്രളയം ഉണ്ടായി. చాలా వరద జరిగింది అప్పుడు. ആ സമയത്ത് ദൈവം പറഞ്ഞു, നീ ഒരു പെട്ടകം ഉണ്ടാക്കി നീയും നിന്റെ കുടുംബവും ആ പെട്ടകത്തിൽ കയറി രക്ഷപ്പെടണം. అప్పుడు యేసు ప్రభు ఏం మాట్లాడింది తెలుసా? ఒక పెద్ద ఓడ తయారు చేయండి, ఆ ఓడ మీద వెళ్ళి ఈ వరద వచ్చినప్పుడు మీకు రక్షణ దొరకడానికి ఓడ మీద ఎక్కండి చెప్పారు. നോഹ പെട്ടകം ഉണ്ടാക്കാൻ തുടങ്ങി. నోహావు ఓడ తయారు చేశారు. 120 വർഷം പുള്ളി പ്രസംഗിച്ചു. 120 సంవత్సరాలు ఆయన ప్రసంగం చేశారు. എന്തായിരുന്നറിയാമോ നോഹയുടെ പ്രസംഗം? നോഹ ఏ ప్రసంగం చేశారు? അന്നത്തെ സുവിശേഷ പ്രസംഗം ഇതായിരുന്നു, ഞാൻ പെട്ടകം ഉണ്ടാക്കുന്നുണ്ട്, അതിൽ കയറി രക്ഷപ്പെടണം, വലിയൊരു പ്രളയം വരാൻ പോവുകയാണ്. నోవాహు ప్రసంగం చేసి ఏమీ కాదు, చాలా ఇప్పుడు చేసిన ప్రసంగంగా ఏమి చేయలేదు. ఆయన చెప్పేది ఒక పెద్ద వరద వచ్చును, నేను ఒక ఓడ తయారు చేసును, మీకు రక్షణ పొందడానికి అవసరమైతే మీ వచ్చి ఓడ మీద ఎక్కండి. ഈ പെട്ടകത്തിൽ കയറി നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ఈ ఓడ మీద ఎక్కి మీకు ఈ వరద నుండి రక్షణ పొందడానికి సాధ్యం. പിന്നെ ഈ നോഹയപ്പച്ചനെ എല്ലാരും കളിയാക്കാൻ തുടങ്ങി. నోవాహు అది మాట్లాడినప్పుడు అందరూ ఎగదాలి చేశారు. തന്റെ തലയ്ക്ക് എന്തെങ്കിലുമൊക്കെ സ്ഥിരക്കേട്, ఆయన పెద్ద వయసు, ఆయనకి ఏదో పిచ్చి పిచ్చి మాట్లాడుతుంది అందరూ అనుకున్నారు. എന്തോ മാനസിക പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ఆయనకి ఏదో మెంటల్ ప్రాబ్లం ఉన్నాయి. അവരാരും വിശ്വസിച്ചില്ല. ఎవరు నమ్మలేదు. Praise the Lord. Praise the Lord. ആ വിശ്വസിക്കാതിരുന്നു. നോഹ പ്രസംഗിച്ച് ഒറ്റ ആത്മാവ് പോലും രക്ഷിക്കപ്പെട്ടില്ല. నోవా 120 సంవత్సరాలు ప్రసంగం చేసిన ఏ ఆత్మయు రక్షణ పొందలేదు. നമ്മൾ പ്രസംഗിച്ച് ഇത്രയും പേരൊക്കെ രക്ഷിക്കപ്പെട്ടില്ലേ? మన రక్షణ ప్రార్థన ద్వారా దేవుడు మనకు కొంతమందిని దేవుడు మనకి ఇచ్చాడు. ഇത്രയും പേരെങ്കിലും വന്ന് ఈ കൂടാരത്തിൽ കയറി ഇരുന്നില്ല. Praise the Lord. ఈ మందిరములో ఈ గ్రామములో కొంతమందిని దేవుడు రక్షించి ఇక్కడ కూర్చోబెట్టారు. പക്ഷെ അവിടെ നോഹ പ്രസംഗിച്ചിട്ട് ഒറ്റ വ്യക്തി പോലും വന്നില്ല. నోవాహు ప్రసంగం చేసినప్పుడు 120 సంవత్సరాలు ప్రసంగించి ఎవరు మారు మనసు పొందారు. എന്ന് പറഞ്ഞാൽ 100% പ്രസംഗം പരാജയമായി പോയി. 100% ప్రసంగము ఎవరు వినలేదు, ఒప్పుకోలేదు, ആരും സ്വീകരിച്ചില്ല, ఎవరు ఒప్పుకోలేదు. ഒരുപക്ഷെ സങ്കടം തോന്നും, ഞങ്ങൾ ഇത്രയും ദിവസം ഞാൻ പ്രസംഗിച്ചു, 120 വർഷം പ്രസംഗിച്ചിട്ടും ഒരാൾ പോലും അയലോക്കത്തെ വീട്ടിൽ നിന്ന് വന്നില്ലല്ലോ. 120 సంవత్సరాలు ప్రసంగం చేసిన తర్వాత ఒక్క మనిషి ఓడ ఎక్కడానికి ఎవరు రాదు. Praise the Lord. Praise the Lord. അന്ന് വലിയൊരു പ്രളയമുണ്ടായി. നോഹ പറഞ്ഞതുപോലെ തന്നെ നോഹ ప్రసంగం చేసిన క్రమంగా తగిన సమయములు పెద్ద వరద వచ్చింది. മഴ പെയ്യാൻ തുടങ്ങി. వానం పడడానికి ചില ദിവസങ്ങളോളം മഴ പെയ്തുകൊണ്ടിരുന്നു. 40 రోజే పెద్ద వర్షం. 40 രാവും 40 പകലും ഇങ്ങനെ വർഷം പെയ്തിങ്ങനെ കൊണ്ടിരിക്കുകയാണ്. 40 రాత్రియు 40 పగలు ഭീവത്സమైన వర్షం കുറിച്ച് നമുക്കറിയാം, ഒരു ഭയങ്കരമായിരിക്കുന്ന ഒരു വർഷം ഇവിടെ ഉണ്ടായി, ഇവിടെയൊക്കെ വെള്ളം കയറും. చాలా పెద్ద వర్షం కంటిన్యూస్ ఒక 40 రాత్రియు పగలు వచ్చిన ఇక్కడ అన్ని నీరుతో ఉండిపోతాయి. നമ്മളെല്ലാം, നമ്മുടെ വീടെല്ലാം വെള്ളത്തിനടിയിലായി പോകും. అలాగైతే మన ఇళ్ళన్నీ నీళ్లు మునిగిపోతాయి. കണ്ടിന്യൂസ് മഴയാ, കണ്ടിന്യൂസ് പെద్ద వర్షం. Praise the Lord. അങ്ങനെ ആ മഴ പെയ്തപ്പോൾ വെള്ളം പൊങ്ങി, ഈ ബോട്ട് അല്ലെങ്കിൽ ഈ വലിയ പേടകം വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി തുടങ്ങി. 40 రాత్రియు పగలు వాన వచ్చిన నిమిత్తము భూమి నీరుతో నిండిపోయింది. అప్పుడు నోహావు తయారు చేసిన ఆ ఓడ నీరు పైకి. അങ്ങനെ നോഹയും കുടുംബവും 8 പേര് വെള്ളത്തിൽ കൂടെ രക്ഷ പ്രാപിച്ചു. Praise the Lord. 120 సంవత్సరాలు ప్రసంగం చేసినప్పుడు ఆ ఓడ మీదే నోహావు ఆయన కుటుంబములు ఉన్నవారు ఓడ మీద ఎక్కి ఆ 8 మంది రక్షణ పొందారు. എത്ര പേര് രക്ഷപ്പെട്ടു? ఎంతమంది రక్షణ పొందారు? എത്ര പേര്? 8 మంది. 7 ഉള്ളോ അല്ല 8 ഉള്ളോ? 8 కరెక్టా? കറക്റ്റാണ്. ആ കറക്റ്റാ. కరెక్టే. അപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. మీరు ఈ విషయము ముందుకు వినిన వారే. നിങ്ങളുടെ പാസ്റ്റർ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. మీ పాస్టర్ గారు మీతో ప్రసంగం చేశారా? അല്ലേ? ആ കണ്ടോ? ആ പഠിപ്പിച്ചു. Praise the Lord. ഇന്ന് ലോകത്തിൽ എത്ര ഗ്രൂപ്പ് ബ്ലഡ് ഉണ്ടെന്നറിയാമോ? ఈ లోకములో ఎన్ని రకాలు రక్తం ఉన్నాయి మీకు తెలుసా? ఎన్ని గ్రూపు? എത്ര രക്ത ഗ്രൂപ്പ് ഉണ്ടെന്നറിയാമോ? ഇവിടെ ఎన్ని గ్రూపులు మీకు తెలుసా? സയൻസ് പഠിച്ചിട്ടുള്ളവരാരാ ഉള്ളത്? సైన్స్ చదివిన పిల్లలు ఎవరైనా ఉంటే పిల్లలకు అర్థమవుతుంది. ഒന്ന് പറയാമോ? మీకు ఎవరికైనా చెప్పొచ్చు. പിള്ളേര് പറയാമോ? പിള്ളേര്
ఎవరి తప్పిపోయినా పర్లేదు చెప్పొచ్చు. స్కూളിൽ പോകുന്ന కుട്ടികളെന്ന് പറഞ്ഞാൽ స్కూల్ వెళ్ళిన పిల్లలైనా పర్లేదు, తప్పినా పర్లేదు చెప్పండి. ఎన్ని గ్రూపు? എത്ര ഗ്രൂപ്പ് ഉണ്ട് ബ്ലഡ്? 4 ഉള്ളെന്നാ പറഞ്ഞേ. 4. ഇവിടെ പറയുന്നത് 4. అమ్మగారు చెప్పింది 4 గ్రూపు. ഇനി ആരെങ്കിലും വ്യത്യാസം? మీకు ఎవరికైనా సందేహం ఉందని చెప్పవచ్చు. ഇപ്പൊ ഞാൻ പറയാം, നിങ്ങൾ എണ്ണി നോക്കണേ. బాబు అక్కడ లెక్కబట్టి నాన్నగారి గ్రూపు, తల్లిగారి గ్రూపు, మా గ్రూపు, అన్నయ్య గ్రూపు, అక్కడ లెక్క 4 പേർ ഗ്രൂപ്പ്. അപ്പൊ പറയാൻ പോവാ ഞാൻ. అప్పుడు అయ్యగారు మాట్లాడిన ప్రారంభం. എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കണേ. చెప్పండి. 1. 1 ఏ പോസിറ്റീവ്. ఏ పాజిటివ్ 1. ఏ నెగటివ్. ఏ నెగటివ్ 2. ബി പോസിറ്റീവ്. బి పాజిటివ్. ബി നെഗറ്റീവ്. బి నెగటివ్. എ ബി പോസിറ്റീവ്. ఏ బి పాజిటివ్. എ ബി നെഗറ്റീവ്. ఏ బి నెగటివ్. ഓ പോസിറ്റീവ്. ఓ పాజిటివ్. ഓ നെഗറ്റീവ്. ఓ నెగటివ్. എത്രേ? ఎప్పుడునే 8. എ പോസിറ്റീവ്, എ നെഗറ്റീവ്. ബി പോസിറ്റീവ്, ബി നെഗറ്റീവ്. എ ബി പോസിറ്റീവ്, എ ബി നെഗറ്റീവ്. പിന്നെ ഓ പോസിറ്റീവ്, ഓ നെഗറ്റീവ്. 8. എത്ര പേരെ വെള്ളത്തിൽ കൂടെ രക്ഷ പ്രാപിച്ചേ? ఎంతమంది నీరు ద్వారా ఆ ఓడ మీద ఎక్కి రక్షణ పొందారు? 8 మంది. അപ്പൊ നോക്ക്, ദൈവം എത്ര കൃത്യതയോടുകൂടെയാണ് ലോകത്തിൽ మనుష్యవర్గത്തിൽ ఈ క్రమీకరణం ചെയ്തെന്ന് നോക്കി. అప్పుడు చూడండి, ఇప్పుడు ప్రపంచంలో ఎన్ని గ్రూపులు ఉన్నాయి? 8 గ్రూపే. 8 మంది ఓడ మీద ఎక్కి రక్షణ పొందింది. അവരെ പ്രതിനിധാനം ചെയ്യുന്ന 8 ഗ്രൂപ്പിൽപ്പെട്ട ബ്ലഡ് മാത്രമേ ഈ ലോകത്തിലുള്ളൂ. ఆ 8 మందికి సమానముగా 8 గ్రూపు బ్లడ్ ఈ భూమిలో ఉన్నాయి. ബാക്കി ഒരൊറ്റ ഗ്രൂപ്പ് ബ്ലഡ് പോലും ഇവിടെ കാണാൻ പറ്റത്തില്ല. వేరే ఏ గ్రూపు బ్లడ్ ఇక్కడ లేదు. പ്രൈസ് ദി ലോർഡ്. ప్రైజ్ ది లార్డ్. ഹല്ലേലൂയ. హల్లెలూయా. ദൈവത്തിന്റെ പദ്ധതി എത്ര വലുതല്ലേ. అప్పుడు దేవుని ప్రణాళిక ఒకసారి ఆ ఆలోచన. 8 പേരെ പ്രതിദാനം ചെയ്യുന്ന രക്തഗ്രൂപ്പ് അല്ലേ ഉള്ളേ? ఆ 8 మందిని പ്രതിദാനം చేసిన 8 ഗ്രൂപ്പ്. അങ്ങനെ അവർ അവിടെ വന്ന് ഭൂമിയിൽ താമസിച്ചപ്പോഴാണ് അവർക്ക് തോന്നിയത്, ഈ ലോകത്തിൽ നിന്ന് ഞങ്ങൾക്ക് എങ്ങും ദൂരെ പോകണ്ട, സമഭൂമിയിൽ ഞങ്ങൾ ഒരു വലിയ ഗോപുരം പണിത് അവിടെ താമസിക്കാൻ പോവുകയാണ്. అలా ఉన్నప్పుడు వారు ఆలోచన చేశారు, ఇంకా మనము పారిపోకుండా మనమందరం ఒకే చోట నివసించినది మంచిది అని చెప్పారు. അവരിങ്ങനെ പണി തുടങ്ങിയപ്പം സ്വർഗത്തിലെ ദൈവം വന്ന് ഇവരുടെ ഭാഷ അങ്ങ് കലക്കി കളഞ്ഞു. అలాగే వారు ఏం చేసింది తెలుసా? ఇక్కడ ఉన్న వారు డిసెంబర్లో వెళ్ళి చాలా ఫలాని దూరములు వెళ్ళి ఇటుక పని చేసిన క్రమంగా వారు ఇటుక తయారు చేసి పెద్ద ఒక మండపం తయారు చేశారు. ദൈവം അങ്ങ് ഇറങ്ങി വന്ന് ഭാഷ കലക്കി. వారు దేవుడు చూసినప్పుడు అందరూ పెద్ద గోపురము కట్టుకొని నివసించడానికి ప్రారంభం. దేవుడే వచ్చి ఏం చేశారు? కలిపిలి చేశారు. ഞാൻ മലയാളത്തില് ചുടുകട്ട എന്ന് പറയുമ്പം ഇവിടെ തെലുങ്കിൽ എന്തോ പറയും? ഇട്ടിക റായി. ഇംഗ്ലീഷിൽ പറയുമ്പം ഇംഗ്ലീഷുകാരന്റെ ഭാഷ കിട്ടിക്കഴിഞ്ഞപ്പോൾ ബ്രിക്സ് എന്ന് പറയും. ഇങ്ങനെ ഓരോരോ ഭാഷയിലാണ് ഒരേ സാധനത്തെ തന്നെ പറയുന്നത്. అప్పుడు ఒక్కొక్క భాషలో హిందీ, మలయాళము, తెలుగు, కన్నడ, మరాఠీ, గుజరాతీ అలాగే చాలా భాష చాలా అయిపోయింది. ഇന്ന് ലോകത്തിൽ എത്രയോ ആയിരക്കണക്കിന് ഭാഷകളുണ്ട്. ഈ പ്രപഞ്ചമുలు 1000 భాషలు మాట్లాడిన వారు ఉన్నారు. ഇതെല്ലാം ദൈവം തമ്പുരാൻ അന്ന് കലക്കിയ സമയത്ത് കലങ്ങിയതാ. ఒకే భాష మాట్లాడిన వారు ఒకే చోట కూడి వచ్చి వారు ఒక గోపురము కట్టి అక్కడ నివసించడానికి ప్లాన్ చేసినప్పుడు దేవుడు వచ్చి ఏం చేసింది తెలుసా? వారు భాష తారుమారు చేశారు. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒറ്റ അപ്പന്റെ അമ്മയുടെ മക്കളാ. అది అప్పుడు భాష తారుమారు చేసిన ముందు ఒకే భాష మాట్లాడారు. తారుమారు చేసిన తర్వాత భూమి అంతటా వారు అటు ఇటు పారిపోయింది. అటు ఇటు పారిపోయిన వారు ఒక్కొక్క భాష మాట్లాడేది ప్రారంభమైంది. അതുകൊണ്ടാ പറഞ്ഞിരിക്കുന്നത്, നമ്മളെല്ലാവരും ഒരു പിതാവിന്റെയും മാതാവിന്റെയും മക്കളാണ്, ആദമിന്റെയും ഹവ്വയുടെയും മക്കളാണ്. మనం ఒకే నాన్నగారు, తల్లిగారు, కుమార్తె, కుమారుడు. ఆదము, తల్లిగారి పేరు చెప్పు, హవ్వా. ഇവരാണ് നമ്മളുടെ ആദ്യ മാതാപിതാക്കൾ. మన పెదనాన్న వారే, నాన్న తండ్రి వారే. മലയാളം സംസാരിക്കുന്ന ഞാനും, തെലുങ്ക് സംസാരിക്കുന്ന നിങ്ങളും, ഇംഗ്ലീഷ് സംസാരിക്കുന്ന സായിപ്പും
ചൈന ഭാഷ സംസാരിക്കുന്ന ചൈനക്കാരും എല്ലാം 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 ഒരു പിതാവിന്റെയും മാതാവിന്റെയും తలమురകളാണ്. ఆఫ్రికా అయినా, అమెరికా అయినా, యూరోప్ అయినా, కేరళం అయినా, తెలుగు అయినా, ఎక్కడ ఉన్నవారు ఏ భాష మాట్లాడిన వారైనా అందరూ ఒకే నాన్నగారి తల్లి గారికి పుట్టిన వారే. Praise the Lord. Praise the Lord. അപ്പൊ നമ്മൾ ഒരു അപ്പന്റെ അമ്മയുടെ മക്കളാന്ന് കേട്ടപ്പോ ഒരു സന്തോഷം തോന്നില്ലേ? ఒకే నాన్నగారి తల్లి గారి పుట్టిన వారిని మాట విన్నప్పుడు మీకు సంతోషం వచ్చిందా? Praise the Lord. ഞാൻ നിങ്ങളുടെ സ്വന്തം സഹോദരന്. అయ్యగారు మీ అందరం తోటి సహోదరుడు. നിങ്ങൾ എന്റെ സഹോദരിമാരും സഹോദരന്മാരുമാണ്. మనమందరం సహోదరి సహోదరులు. Praise the Lord. Praise the Lord. നമ്മൾ ഒറ്റ അപ്പന്റെ മക്കളാകട്ടോ. మనం ఒక్క నాన్నగారి తల్లి గారి కుమారుడు. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. Praise the Lord. നമ്മുടെയൊക്കെ ജനറ്റിക്കൽ സിസ്റ്റം നോക്കിയാൽ നമ്മളെല്ലാം ഒരു പിതാവിലാണ് വന്നേക്കുന്നത്. మనమందరం చూసిన జనరేషన్ చూసిన DNA చూసిన మనమందరం ఒకే నాన్నగారి తల్లి గారి కుమారుడు కుమార్తె. Praise the Lord. ഇന്നത്തെ ശാസ്ത്രം അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ఇప్పుడున్న శాస్త్రము అది బాగా అర్థమవున క్రమముగా మనకు తెలియజేసింది. ഞാൻ പറഞ്ഞതിന്റെ കാര്യം ഇങ്ങനെ ആയതുകൊണ്ട് ഒറ്റ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ആ പാപം നമ്മളിൽ എല്ലാവരിലും വന്നു. అలాగనే ఉన్నప్పుడు మొదటి మనిషి పాపం చేసినప్పుడు ఆ పాపము మన ప్రతి ఒక్కరి మీదకి వచ్చాడు. നമുക്ക് വേദപുസ്തകത്തിൽ ഒരു വാക്യം കൂടെ വായിക്കാം. അത് ശരിയാണെന്ന് നോക്കണ്ടേ? നമുക്ക് ఆ మాట కరెక్టా లేదా మనం తెలుసుకోవడానికి ఒక వాక్యం మనం చదువుతాం. റോമാലേഖനം 5-ാം അധ്യായം 12-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ. റോമാലേഖനം 5 అధ్యాయం 12 వచనం. రోమలకు రాసిన పత్రిక 5 అధ్యాయం 12 వచనం. ఇట్లుండగా మనుషుని ద్వారా పాపమును, పాపము ద్వారా మరణమును లోకములోకి ఎలాగ ప్రవేశించునో అలాగుననే మనుషులందరూ పాపము చేసినందున మరణము అందరికీ సంప్రాప్తమాయెను. Praise the Lord. അവിടെ പറയുന്നു ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ഈ ലോകത്തിൽ പ്രവേശിച്ചു. ఏక మనుషుల ద్వారా పాపము, పాపము నిమిత్తము మరణము ఈ లోకానికి వచ్చాడు. ലോകത്തിലേക്ക് പ്രവേശിച്ചതായിരിക്കുന്ന ഈ പാപം മനുഷ്യന് സ്വന്തമായിട്ട് പരിഹരിക്കാൻ പറ്റത്തില്ല. ఈ లోకములోనికి వచ్చిన ఈ పాపము అదికి పరిహారము మనుషులకు తన్నతాను ఏమేమి చేయడానికి సాధ్యం కాదు. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്താൽ പാപം പോകുമോ? మనం ఏదైనా కర్మము ఆచారము చేసినాలు పాపం పోవలేదు. നമ്മുടെ പുണ്യപ്രവൃത്തികൾ ചെയ്താൽ പാപം പോകുമോ? మన ఏదైనా సత్క్రియలు చేసినాలు పాపத்துக்கு పరిహారం రాదు. നമ്മൾ ആരോടും ഒന്നും മിണ്ടാതെ ഇരുന്നാൽ നമ്മൾക്ക് പാപം ഇല്ലാതിരിക്കുമോ? మనం ఎవరితో ఏం మాట్లాడలేదు, ఎవరితో ఏం పలకరించలేదు, మీ ఒంటరిగా ఉన్నప్పుడు మీ మీద పాపం ఉన్నాయి. നല്ലൊരു മനുഷ്യനായിട്ട് ജീവിച്ചാൽ പാപം ഇല്ലാതിരിക്കുമോ? ఒక మంచి వ్యక్తిగా బ్రతికిన ఆ వ్యక్తికి పాపం లేదా? ആരോടും ഒരു കുഴപ്പമില്ല, ഒരു വാക്ക് പോലും തെറ്റായിട്ട് വർത്താനം പറയത്തില്ല, മിണ്ടത്തില്ല, ചീത്ത വിളിക്കത്തില്ല, നല്ല സൽസ്വഭാവിയായ മനുഷ്യനാ. പക്ഷെ പാപം ഇല്ലാതിരിക്കുന്നുണ്ടോ? ఏ మంచి వ్యక్తి అయినా ఎవరితో మాట్లాడలేదు, ఎవరితో గొడవ చేయలేదు, ఎవరితో అల్లరి చేయలేదు, కానీ అలాగ ఒక వ్యక్తి ఉంది, ఆ వ్యక్తి ജീവിതമുള്ള പാപമുണ്ട്. മനുഷ്യനിൽ ആദമിലൂടെ വന്ന തലമുറയായി കടന്നു വന്ന ജന്മപാപം ഒരിക്കലും അത് മാറിപ്പോകാതെ സകല മനുഷ്യരിലും പാപം പരന്നിരിക്കുക. ఆదాము నుండి మనుష్య కులములు మనుషులు ప్రతి ఒక్కరి మీదకి వచ్చిన ఆ జన్మ పాపము ఇప్పుడు కొనసాగించనున్నాయి, పూర్తిగా అయిపోలేదు. നമ്മുടെ ഈ തലമുറയിലേക്കല്ല ഈ പാപം വന്നു. ఈ తరాలు మన జీవితములో ఆ పాపం వచ్చింది. എല്ലാവരും പാപികളായിത്തു. అందరం పాపిలే. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ഈ ലോകത്തിൽ പ്രവേശിച്ചു. ఒక్క మనుషుల ద్వారా పాపము, పాపం నిమిత్తము మరణము ఈ భూమి మీదకి వచ్చింది. റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 23-24 വാക്യങ്ങൾ. రోమపత్రిక 6వ అధ్యాయం 23, 24 ఒకసారి చదవండి. 23 వాక్యం. 23. ఎలాగనగా పాపం వలన వచ్చే జీతము మరణము, పాపము వచ్చిన జీతము మరణము, అయితే దేవుని కృపావరము యేసుక్రీస్తునందు నిత్య జీవము. ప్రైజ్ ది లార్డ్. കണ്ടോ അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? అక్కడ ఏం మాట్లాడును? പാപത്തിന്റെ ശമ്പളമാണ് മരണം. పాపతో ఒక జీతము మరణము. അപ്പൊ എല്ലാവരും പാപിയാണെങ്കിൽ എല്ലാവരിലും മരണം പരന്നിരിക്കുകയാണ്. అందరం పాపం చేసిన వ్యక్తి అయితే వారి మీదకి ఆటోమేటిక్ గా మరణం వచ్చింది.
పాపത്തിൽ നിന്ന് మనిషిని స్వయం రక్షപ്പെടാൻ పറ്റത്തില്ല. పాపము నుండి మనిషి తన్నతాను రక్షణ పొందడానికి సాధ్యం కాదు. അങ്ങനെ രക്ഷപ്പെടാൻ കഴിയാതിരിക്കുമ്പോഴാണ്, అలాగే రక్షణ పొందడానికి సాధ్యం లేని పరిస్థితి, യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി ലോകത്തിലേക്ക് അയച്ചത്. మన పాపத்துకు పరిహారం రావడానికి తండ్రి అయిన దేవుడు తన కుమారుడైన యేసు ప్రభువుని భూమి మీదకి పంపించాడు. Praise the Lord. Praise the Lord. എന്തിനാണ് യേശുക്രിസ്തു വന്നത്? ఎందుకు యేసు ప్రభు భూమి మీద దిగి వచ్చాడు? എന്തിനാണ് യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത്? ఎందుకు యేసు ప్రభువుని భూమి మీదకి పంపించాడు? യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വാക്യം. యోహాను సువార్త 3వ అధ్యాయం 16వ వచనము. దేవుడు లోకమును ఎందుకుగాను ప్రేమించాడు. అద్వితీయ కుమారుడా దేవుడు యేసు ప్రభువుని ఎందుకు భూమి మీదకి పంపించాడు? യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. యేసు ప్రభువును విశ్వసించిన వారికి నాశనమై పోకుండా నిత్యజీవన్ పొందడానికి తండ్రి అయిన దేవుడు ఈ లోకమును ప్రేమించి యేసు ప్రభువుని భూమి మీదకి పంపించాడు. നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം ഈ ലോകത്തിലേക്ക് അയച്ചത്. మీ జీవితములో నా జీవితములో ఉన్న పాపத்துకు పరిహారం ఇవ్వడానికి తండ్రి అయిన దేవుడు యేసు ప్రభువుని భూమి మీదకి పంపించాడు. ഒരു കാലത്ത് മനുഷ്യൻ മരിച്ചാൽ എങ്ങോട്ട് പോകുന്നൊന്നും മനുഷ്യന് പോലും അറിയത്തില്ല. ఒక కాలములో చనిపోయిన తర్వాత మనుషులు ఎక్కడికి వెళ్తారు ఎవరికి తెలియదు. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ടാ പോകുന്നത്? మనం మరణమైన తర్వాత మనం ఎక్కడికి వెళ్తారు? വചനം അറിയാവുന്നവർ പറയും ഞങ്ങൾ സ്വർഗത്തിൽ പോകും. వాక్యం తెలిసిన వారు చెప్పు లేదా విశ్వాసులు చెప్పు నేను చనిపోయిన తర్వాత పరలోక రాజ్యం వెళ్ళి. അല്ലാത്തവരെന്താ പറയും? మిగిలిన వారు ఏం చెప్పారు? ഞങ്ങൾക്കേ അറിയത്തില്ല, నాకు తెలియదయ్యా. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതൊന്നും അറിയത്തില്ലാത്ത ആൾക്കാരോട് ചോദിക്കുമ്പം ഒരമ്മച്ചി ഒരു ദിവസം പറഞ്ഞു, അതെങ്ങനെയാ മോനെ അറിയുന്നത്? അങ്ങേർക്കറിയാമെന്ന് പറഞ്ഞു. കൈ ഇങ്ങനെ മുകളിലേക്ക് കാണിച്ചിട്ട് പറഞ്ഞു അങ്ങേർക്കറിയാമെന്ന് പറഞ്ഞു. మా కుమారుడా మనకి ఎలాగ తెలియడానికి ఆయనకే తెలుసు అని చెప్పి పరలోకం ఇలాగ చేయబట్టి ఆయనకే తెలుసు ఎక్కడికి వెళ్తే మాకు తెలియదు చెప్పి. എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം മനുഷ്യർക്ക് ആർക്കുമില്ല. చాలా మందికి చనిపోయిన తర్వాత ఏం జరిగింది ఏమో తెలియదు. యేసుక్രിസ്തുവിന്റെ ഐഹിക ജീവിതകാലത്ത് యేసు ప్రభు భూమి మీద పరిచయం చేసిన సమయములో യേശു ഒരു വലിയ ഉദാഹരണം പറഞ്ഞു. యేసు ఒక మంచి ఉదాహరణ మాట్లాడారు. മരിച്ചാൽ മനുഷ്യൻ എവിടെയാണ്? చనిపోయిన తర్వాత మనుషుడు ఎక్కడికి వెళ్తున్నావు? പാപിയായ മനുഷ്യന്, ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു മനുഷ്യൻ എവിടെയാണ് പോകുന്നത്? దేవునితో సహవాసం లేని ఒక వ్యక్తి చనిపోయిన తర్వాత ఎక్కడికి వెళ్తారు? യേശുക്രിസ്തു ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ, ഒരു കഥയിലൂടെ, ഒരു സംഭവ കഥയിലൂടെ പഠിപ്പിക്കുക. యేసు ప్రభు ఒక నిజమైన సంఘటన ద్వారా ఆ విషయం నేర్పించారు. രണ്ട് വ്യക്തികൾ ഒരു ദേശത്തുണ്ടായിരുന്നു. ഒരാള് ധനവാനായിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ఒక ఇద్దరు వ్యక్తులు ఒక ఊర్లో నివసించినప్పుడు ఒకవాడు ధనవంతుడు, ഭയങ്കര ധനികനായ ഒരു മനുഷ്യൻ, చాలా ధనవంతుడు. ఒకవాడు നമുക്കറിയാം, ഒത്തിരി കാശുള്ളതായിരിക്കുന്ന ആൾക്കാരെ നമുക്കറിയാമല്ലോ, വലിയ ധൂമ വസ്ത്രവും പട്ടും ഒക്കെ ധരിച്ച് ഭയങ്കര ഹൈ ലെവലിലാണ് അവര് നടക്കുകയും చాలా ధనవంతుడు. കഴിക്കുകയൊക്കെ ചെയ്യും. అందుకోసము చాలా విలువైన వస్త్రం ధరించుకొని మంచి బంగారము వేసుకొని అలాగే చాలా లగ్జరీ లైఫ్ ఆయన నడిపించాం. ഇന്ന് നമുക്കറിയാം, ഇവിടുത്തെ ധനികരൊക്കെ വലിയ ഭയങ്കര എന്തുവാ ബെൻസ് കാറൊക്കെ അല്ലെ, ഓടി കാറിലൊക്കെ. చాలా పట్టణంలో ఉన్న చాలా ధనవంతుడు చాలా కోట్లు నర ఖర్చు పెట్టి పెద్ద కారు తీసుకుని ఆ కార్లు ప్రయాణం చేసి ഇന്ന് ഭയങ്കര മുന്തിയ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള വസ്ത്രങ്ങളൊക്കെ അവർ ധരിക്കും. చాలా విలువైన వస్త్రం వారు ధరించుకుന്നു. അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കുന്ന ഒരുപാട് സ്പ്രേയും അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യാൻ പറ്റും അതൊക്കെ അവർ ചെയ്യും. వారు డబ్బు నిమిత్తము వారికి భూమిలో చాలా విలువైనది అన్ని వస్తువులు వారు వాడుతారు. അങ്ങനെ ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. అలాంటి ఒక మనిషి ఆ ఊరు ఉన్నప్పుడు ഭയങ്കര ധനികനായ ഒരു മനുഷ്യൻ, ఆయన చాలా ధనవంతుడు. എന്നാൽ തന്റെ വീടിന്റെ മുറ്റത്ത് ലാസർ എന്ന് പേരുള്ള ഒരു സാധാരണക്കാരനായ ഒരു പാവം മനുഷ്യനുണ്ടായിരുന്നു. ఆయన ఇంటి ముందుకు బయటికి ఒక దరిద్రుడైన లాజరు నివసించును. അങ്ങനെ ആ ലാസർ അവിടെ ജീവിച്ചപ്പോഴും ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കൊക്കെ തിന്നാ മതി എന്ന് വിചാരിച്ചിട്ടും ആരും ഒന്നും കൊടുത്തില്ല. ఆ ధనవంతుడు బల్ల నుండి పడిపోవున్న రొట్టె తిని బ్రతికడానికి ఆయన ఆశతో ఉన్నప్పుడు ఆయనకి అది దొరకలేదు. അവന് വസ്ത്രം കൊടുത്തില്ല, അവന് ആഹാരം കൊടുത്തില്ല, వస్త్రం ఎవరు ఇవ్వలేదు, വെള്ളം കൊടുത്തില്ല, రొట్టె ఇవ్వలేదు, അവനെ ഒട്ടും പരിഗണിച്ചില്ല. నీరు ఎవరు ఇవ్వలేదు. കണ്ടോ?
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. మనం ఒకసారి ఆలోచన చేయండి. അദ്ദേഹത്തെ പോലെ തന്നെ ഒരു മനുഷ്യനല്ല ഈ മനുഷ്യനും. ఆ ధనవంతుడు మంచి సుఖముతో బ్రతుకును, దరిద్రుడైన దాసుడు ఏమీ లేని పరిస్థితిలో బయటికి బ్రతుకును. അദ്ദേഹത്തിന്റെ പട്ടിയെ വളർത്താനായിട്ട് 10 ലക്ഷം രൂപയുടെ കൂടുണ്ട്. ఒక ధనవంతుడు ఒక పెద్ద కుక్కకి ఇల్లు తయారు చేశారు, 10 లక్షలు ఖర్చు పెట్టి. എന്നാൽ തന്റെ തൊട്ട് വീട്ടിനടുത്ത് താമസിക്കുന്ന ഒരു സാധുവിന് കേറി കിടക്കാൻ ഒരു വീടില്ലാത്തത് കണ്ടിട്ടും മാറി കടന്നു പോകുന്നു. కానీ ఆ దరిద్రుడైన ఆ వ్యక్తికి, ఆ పొరుగువాడికి, ఆయనకి పడుకోవడానికి ఒక గది లేదు, కానీ అది చూడలేదు. അങ്ങനെ ഒരു ധനവാനായിരുന്നു ആ ധനവാൻ. అలాంటి ఒక ధనవంతుడు ఆ కాలంలో ఉన్నాయి. പ്രൈസ് ദി ലോർഡ്. ഇനി സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറയാം. ఇంకా తర్వాత ఏం జరిగింది నేను చెప్తాను. ഇതുകൊണ്ടൊന്നും ജീവിതം അവസാനിക്കത്തില്ല, തുടരത്തുമില്ല. ఇలాగ ఏదైనా చేసిన నిమిత్తమో జీవితం కొనసాగించలేదు, ఎక్కువ సాపు ముందుకు രണ്ടുപേരും മരിച്ചു. ఇద్దరు చనిపోయింది. കാലത്തിന്റെ യാത്രയിൽ രണ്ടുപേരും മരിച്ചു. ధనవంతుడు చనిపోయింది, లాజరు చనిపోయింది. ധനവന്തുവിന് ഭയങ്കര ഒരു അടക്കം കിട്ടി. ధనవంతుడుకు మంచి సమాధి కార్యక్రమం జరిగింది. പക്ഷേ മരിച്ച് തന്റെ ആത്മാവ് കടന്നു പോയത് യാതനാ സ്ഥലത്താണ്. కానీ ఆయన చచ్చిపోయిన తర్వాత ఆయన ఆత్మ ప్రాణను പാതാളములకు వెళ్ళిపోయింది. അവൻ ലോകത്തിൽ ജീവിച്ചപ്പോൾ അവൻ വിചാരിച്ചു എനിക്ക് കാശുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, അതുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകുന്നു അവൻ കരുതിയത്. പക്ഷെ അവൻ പോയത് നിത്യനാശത്തിലേക്കായിരുന്നു. ఆయన బ్రతికినప్పుడు ఆయన ఆలోచన చేశారు, నాకు చాలా డబ్బు ఉన్నాయి, అందుకోసము చనిపోయిన తర్వాత నేను మంచి స్థలములు వెళ్ళి మంచి సుఖముతో బ్రతుకు ఆలోచన చేసి, కానీ చనిపోయిన తర్వాత పాతాళములు వెళ్ళిపోయింది. അവിടെ ചെന്നപ്പോൾ ലാസർ മരിച്ചു എന്നത് നേരെ പാതാളത്തിലോട്ടല്ല പോയത്, നേരെ അബ്രഹാമിന്റെ മടി എന്നറിയുന്ന പാതാള പർദീസയിലേക്കാണ് പോയത്. ఆ లాజరు చనిపోయినప్పుడు ఆయన పాతాళములు వెళ్ళిపోలేదు, అబ్రహాము రూములోకి వెళ్ళిపోయింది. എന്നാൽ അവിടെ രണ്ടുപേരും തമ്മിൽ കാണുകയാണ്. వారు చాలా దూరం ఉన్నాయి, కానీ ఇద్దరు అటు ఇటు చూశారు. ഈ സംഭവ ചരിത്രം പഠിപ്പിക്കുന്നത് മനുഷ്യന്റെ മരണശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ఈ నిజమైన సంఘటన యేసు ప్రభు నేర్పించింది, చనిపోయిన తర్వాత ఏం జరుగుం అది అర్థం. മനുഷ്യന് മരണാനന്തരം ഒരു ജീവിതമുണ്ട്. మనం చనిపోయిన తర్వాత మనం బ్రతుకు. അവിടെ കിടന്നുകൊണ്ട് അബ്രഹാം പിതാവിനോട് ധനവാൻ ചോദിക്കുന്നുണ്ട്, ഒരു തുള്ളി വെള്ളം എന്റെ നാവിൽ തൊട്ടു തരണമെന്ന്. అక్కడే ఉన్నప్పుడు ఆ ధనవంతుడు చాలా కేకి వేసి అడుగును, ఒక చుక్క నీరు వండి అబ్రహాం తండ్రి ലാസറിനെ ഭൂമിയിലേക്കൊന്ന് എന്റെ സഹോദരന്മാരുടെ അടുക്കലേക്ക് അയക്കണമെന്ന് പറയുന്നുണ്ട്. ఆ లాజర్ని మా సహోదరుడి దగ్గరికి లాజర్ని పంపించండి చెప్పారు. എന്നാൽ അബ്രഹാം പിതാവിന് പറയാനുള്ള ഒരു കാര്യം ഇതായിരുന്നു, മോശയും പ്രവാചകന്മാരും അവിടെ ഉണ്ട്, അവരുടെ വാക്ക് കേൾക്കാത്തവർക്ക് ഒരിക്കലും മരിച്ചവരുന്ന ഒരാൾ ചെന്ന് പറഞ്ഞാലും കേൾക്കത്തില്ലെന്നാണ്. అక్కడే అప్పుడు అబ్రహాం చెప్పేది ఏం తెలుసా, అక్కడ మోషే ప్రవర్తక ఉన్న వారు మాట వారు వినాలి, లేదా వారు వినలేదా ఇంకా చచ్చిపోయి ఒక వాళ్ళు వెళ్ళి చెప్పినారు, వారు ఈ మాట వినలేదు. പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപത്തിക്ക് ജീതമോ മരണമോ. Praise the Lord. Praise the Lord. എന്നാൽ ഈ പാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. పాపము నుండి మనకందరికి రక్షణ ఇవ్వడానికి యేసు ప్రభు భూమి మీదకి దిగి వచ్చాడు. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകാം. నేను త్వరగా చెప్పి ముగించడానికి മത്തായി സുവാർത്ത 1 അധ്യായം 21 വചനം. 1 అధ్యాయం 21 వచనము. మత్తయి సువార్త 1:21. നിത്യമരണത്തിൽ കിടക്കുന്നവർക്ക് നിത്യജീവൻ തരാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത്. నిత్యముగా మరణించి ఆ పరిస్థితిలో ఉన్న వారికి నిత్యజీవన్ ఇవ్వడానికి యేసు ప్రభు భూమి మీదకి వచ్చాడు. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ പിതാവായ ദൈവം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, നീ അവൻ യേശു എന്ന പേരിടണം. అందువలన యేసు ప్రభు భూమిలో పుట్టిన ముందే కల ద్వారా దేవుడు వచ్చి మాట్లాడారు, ఆయన పుట్టినప్పుడు ఆయనకి యేసు ఎలాగ పేరు పెట్టాలి. പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് യേശു എന്ന പേരിട്ടിരിക്കുന്നത്. పాపము నుండి రక్షించిన అదే అర్థము వచ్చిన ఒక పేరు యేసు అలాగ పేరు పెట్టారు. ഒരു വാക്കിൽ പറഞ്ഞാൽ രക്ഷകൻ എന്നാണ് യേശുവിന്റെ പേരിന്റെ. యేసు మాటకి అర్థము రక్షకుడు. Praise the Lord. Praise the Lord. പ്രിയപ്പെട്ടവരെ, നാം വായിച്ചത് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ട് രക്ഷ പ്രാപിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ വേണ്ടിയാണ് ദൈവം നമുക്ക് ഈ വചനത്തെ തന്നിരിക്കുന്നത്. యేసు ప్రభువునందు విశ్వసించి నిత్యజీవన పొందడానికి దేవుడు ఈ పరిశుద్ధ గ్రంథము ఈ వాక్యమని మనకిచ్చాడు. യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് വിശ്വസിക്കുന്നവർക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്.
యేసు ప్రభు దేవుని కుమారుడు, అలాగే నమ్మిన వారికి పాపத்துக்கு పరిహారము దొరుకు. യേശു ക്രിസ്തുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നമ്മൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നുപോയി. యేసు ప్రభు మా రక్షకుడు, యేసు ప్రభు మా దేవుడు, అలాగే మీ హృదయములు విశ్వసించి నోటితో ఒప్పు చెప్పిన మీకు రక్షణ పొందడానికి ഈ രക്ഷയെ പ്രാപിക്കുവാനുള്ള ആദ്യത്തെ പടിയാണ് രക്ഷകനായ ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ട് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് തിരിയുക എന്നുള്ളത്. యేసు ప్రభు దగ్గరికి వచ్చి మీ మారు మనస్సు పొంది రక్షణ పొంది ఈ పరిశుద్ధ వాక్య ప్రకారం బ్రతకడానికి ప్రారంభం అవ్వాలి. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്തവർ എല്ലാവരും കൈവിടപ്പെട്ടു പോകും. ആ മരണത്തിൽ നിന്ന് അവർക്ക് മോചനം പ്രാപിക്കുവാൻ കഴിയില്ല, പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ കഴിയത്തില്ല. మీ ఖచ్చితంగా మారు మనస్సు పొందలేదా, రక్షణ పొందలేదా, మీ నరకానికి వెళ్ళిపోവും. దేవుని రాజ్యములు వెళ్ళడానికి మీకు సాధ్యం కాదు. നിത്യ നരകം എന്ന് പറയുന്ന ഒരു ശിക്ഷാവധി സകല മനുഷ്യർക്കും വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുണ്ട്. సమస్త పాపం చేసి చనిపోయిన వారికి వెళ్ళడానికి దేవుడు సిద్ధపరిచిన ఒక స్థలమే నిత్య నరకము. തീയും ഗന്ധവും കത്തുന്ന പൊയ്ക ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. అక్కడ అగ్ని ఆరదో, పురుగులు చావులు, అలాగే ఒక అగ్ని తడాగం, ఒక లేక్ అక్కడ దేవుడు సిద్ధపరిచారు. അത് നമുക്ക് വേണ്ടിയുള്ളതല്ല, అది మనకున్నది కాదు, മനുഷ്യന് വേണ്ടി ഒരുക്കിയതല്ല. మనుషుల కొరకు దేవుడు సిద్ధపరిచింది కాదు. പിശാചിനും അവന്റെ ദൂതന്മാർക്കും വേണ്ടി ദൈവം പണ്ട് മുതലേ ഒരുക്കി വെച്ചിരുന്നതാണ് ഈ അഗ്നിത്തടാകം. ఆ అగ్నిగుండము అపవాది ఆయన దూతలకు దేవుడు సిద్ధపరిచింది. ദൈവത്തിന്റെ വചനം അനുസരിക്കാത്തത് കൊണ്ട് ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നു എന്നുള്ള സത്യം അംഗീകരിക്കാത്തത് കൊണ്ട്, പാപത്തെ വിട്ടൊഴിഞ്ഞ് ജീവിക്കാത്തത് കൊണ്ട് ഈ നിത്യനാശം എന്ന ശിക്ഷാവധിയിലേക്ക് കടന്നു പോകേണ്ടതായിട്ട് വരും. మనం మారు మనసు పొందలేదా, పాపం విడిచిపెట్టలేదా, మన ఇష్టానుసారంగా బ్రతికిన ఆ నిత్య నరక మనలోనికి మనం అందరం వెళ్ళాలి. നമുക്കൊരു നിത്യജീവൻ കർത്താവ് വെച്ചിരിക്കുകയാണ്. మనం అందరికీ దేవుడు నిత్యజీవని ఇచ్చాడు. Praise the Lord. Praise the Lord. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ദൈവം നിത്യജീവനെ നൽകുന്നവനാണ്. యేసు ప్రభువునందు విశ్వసించిన వారు ప్రతి ఒక్కరికి దేవుడు నిత్యజీవని ఇస్తాడు. Praise the Lord. ഒരു രോഗസൗഖ്യത്തെക്കാൾ, ഒരു വീടിനേക്കാൾ, ഭൗതിക നന്മകളെക്കാൾ എല്ലാം ശ്രേഷ്ഠതയുള്ള കാര്യമാണ് മരണാനന്തരം എനിക്കും നിങ്ങൾക്കും ദൈവത്തോടു കൂടെ സ്വർഗത്തിൽ വസിക്കുവാൻ കഴിയുന്ന నిత్యజీవന്റെ అనుభవం എന്ന് പറയുന്നത്. భూమిలో ఒక మంచి ఇల్లు కట్టిన మంచిదే, ఒక ఉద్యోగమైన, ఒక వివాహమైన, ఒక పొలమైన, అదికంటే చాలా ప్రాముఖ్యమైన విషయం మనం చనిపోయిన తర్వాత నిత్య జీవము పొంది పరలోక రాజ్యం వెళ్ళింది చాలా గొప్ప కార్యము. Praise the Lord. Praise the Lord. ഒരു വാക്യം കൂടെ നമുക്ക് വായിക്കാം. ఒక వాక్యము ఇంకా మనం చదువుతాం. എബ്രായ ലേഖനം ఎబ్రీ పత్రిక 9వ అధ్యాయం 9వ అధ్యాయము 27-28 వాక్యం. 27-28 వచనము. మనుషులు ఒక్కసారి మృతి పొందవలెనని ఆ నియమింపబడును, ఆ ఆ తర్వాత తీర్పు జరుగును. ఆ. అలాగుననే క్రీస్తు కూడా అనేకుల పాపములను భరించుటకు ఆ. ఒక్కసారి అర్పింపబడి తన కొరకు కనిపెట్టుకొని ఉండువారి ఆ. రక్షణ నిమిత్తము పాపము లేకుండా రెండవసారి ప్రత్యక్షమగును. Praise the Lord. Praise the Lord. Praise the Lord. എന്താണ് നമ്മളോട് വായിച്ചത്? ഒരിക്കൽ മരണവും ఒకసారి మరణము, പിന്നെ ന്യായവിധിയും తర్వాత న్యాయ తీర్పు സകല മനുഷ്യർക്കും ദൈവം നിയമിച്ചിരിക്കുന്നു. ప్రజలకు దేవుడు నియమించాడు. ലോകത്തിന് ദൈവം നിയമിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് മരണവും ന്യായവിധി. ఈ లోకములో ఉన్న వారు అందరికీ దేవుడు నియమించిన ఒక విషయము మరణము, తర్వాత తీర్పు. നമ്മൾ ഒരു ദിവസം ജനിച്ചാൽ ഒരു ദിവസം മരിക്കുമോ? ఒకరోజు పుట్టిన వారు అందరూ ఒకరోజు మరణించారు. మరణం జరుగువా? ഇന്നേക്ക് 50 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആൾക്കാരെ നിങ്ങൾക്ക് ഓർമ്മ പോലും ഇല്ല. ఈ ఆంధ్ర రాష్ట్రములో 50 సంవత్సరాల క్రితం బ్రతికిన వారిని మీకు గుర్తొచ్చును. ఇప్పుడు ആരെങ്കിലും ഓർമ്മയുണ്ടോ? 50 సంవత్సరాలు బ్రతికి అందుకు ముందు బ్రతికిన వారు ആരുടെയെങ്കിലും ഫേസ് ഓർക്കുന്നുണ്ടോ? മുഖം ఆ ഓർക്കുന്നുണ്ടോ? ముఖము ఎవరైనా మీకు తెలుసా? ఇప్పుడు తెలియదు. ഇവിടെ നല്ല പ്രായമുള്ളൊരു അച്ഛൻ ഇരിപ്പുണ്ട്. ఇక్కడ ఒక అగరూన్ గారు అక్కడ వచ్చిన 50 വർഷം മുമ്പ് വല്യപ്പച്ചനെ ഓർക്കുന്നുണ്ടോ? 50 సంవత్సరాల ముందు ఉన్న వారిని మీకు గుర్తొచ్చిన అగరూన్ గారు వారి ముఖము ఇప్పుడు చూడడానికి సాధ్యమా? 50 సంవత్సరాల ముందు ఈ తిరూరు గ్రామములు అక్కడక్కడ పల్లెటూర్లు బ్రతికిన వారి ముఖము ఇప్పుడు మీకు గుర్తొచ్చిన ఉన్నాయా? లేదు. അറിയത്തില്ല, తెలియదు. ഒരു 60 വർഷം മുമ്പ്, 100 വർഷം മുമ്പ് ഒരു മനുഷ്യനെയും നമുക്കറിയത്തില്ല. 100 సంవత్సరాలు
క్రితం ఈ భూమి మీద బ్రతికిన ఎవరిని మనకు ఇప్పుడు గుర్తులేదు, మనకు తెలియదు. അവരൊക്കെ അന്ന് ജീവിച്ചിരുന്നവരാ, പക്ഷെ അവരെല്ലാം ചനിപ്പോയി. చాలా మంది ఆంధ్ర రాష్ట్రంలో బ్రతికారు, చాలా మంది మనుషులు. അവരെല്ലാം ലോകത്തിൽ നിന്ന് മാറി. వారందరం పోయింది, చనిపోయింది. നമ്മൾ ഒരു ദിവസം ഈ ലോകത്തിൽ നിന്ന് പോകും. అలాగనే మనము ఒక రోజు ఇక్కడ నుండి వెళ్ళిపోతే നമ്മള് ഇത്രയും നാള് ജീവിച്ചത്ര ഇനി ജീവിക്കുവോ? ఇప్పుడు బ్రతికిన ఇప్పుడు అగరవన్ గారికి ఎన్ని వయసు ఎంత? 80 అంటే 80, సుమారు 80 సంవత్సరాలు. ఇంకా 80 సంవత్సరాలు మీ బ్రతుకు ఇంకా బ్రతుకులేదు. ఇప్పుడు 40 ఉన్నవారు ఇంకా 40 బ్రతుకు మనకు తెలియదు, 50 ఉన్నవారు ఇంకా 50 బ్రతుకు మనకు తెలియదు. ഇന്നേക്ക് 25 വർഷം കഴിയുമ്പോൾ നമ്മൾ പലരും കാണത്തില്ല. ఇంకా ఒక 25 సంవత్సరాల తర్వాత మనం చూసినా ఇక్కడికి వచ్చిన చాలా మంది లేదు. అది ముందు വേണ്ട, നിങ്ങൾ പേടിച്ചു പോകുന്നു, അതുകൊണ്ട് വേണ്ട. 50 വർഷം 25 చెప్పినా మీకు చాలా భయం పుట్టు, అది కోసము 50 సంవత్సరాల తర్వాత ఇక్కడికి వచ్చిన చాలా మంది భూమి మీద లేదు. 50 വർഷം കഴിഞ്ഞ ఈ ప్రసంగం చేసిన మనము లేదు, మా ఇద్దరు లేదు. ഉണ്ടോ? లేదు. സ്തോത്രം, സ്തോത്രം. ഈ ഭൂമിയിൽ നമുക്ക് നിലനിൽക്കുവാൻ കഴിയുന്നില്ലെങ്കിലും ഒരിക്കൽ മരണം ദൈവം എല്ലാവർക്കും വെച്ചിരിക്കും. ఈ భూమిలో మన స్థిరముగా నివసించడానికి మనకు సాధ్యం కాదు. ఒక్కసారి మరణం అది దేవుడు మనిషి అందరికి నియమించాడు. പക്ഷെ ഈ മരണം കഴിഞ്ഞ ഒരു ന്യായവിധിയുണ്ട്. ఈ మరణం అయిపోయిన తర్వాత ఒక తీర్పు జరుగుతుంది. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. 2 കൊരിന്ത്യർ 5వ అధ్యాయం 10వ వచనములో എന്തോ മരണശേഷം സംഭവിക്കുമെന്ന ദൈവമക്കളോട് പറഞ്ഞിരിക്കുന്നേ. అక్కడ రాయబడిన విషయం మరణమైన తర్వాత ఏం జరుగుతుంది? മനുഷ്യൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ഓരോരുത്തൻ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ വെളിപ്പെടേണ്ടത്. ഒന്ന് വായിച്ചാട്ടെ. സ്തോത്രം. 2 കൊരിന്ത്യർ 5వ అధ్యాయం 10వ వచనం. మనుషులు శరీరములు ఉన్నప్పుడు చేసిన మంచిది గాను చెడ్డది గాను దానిని తగిన ఫలం పొందడానికి మనమందరం క్రీస్తు న్యాయపీఠం ఎదుట నిలబడాలి. తాను జరిగించిన క్రియల చొప్పున అవి మంచివైనను సరే చెడ్డవైనను సరే దేహముతో జరిగించిన వాటి ఫలమును ప్రతివాడును పొందినట్లు మనమందరమును క్రీస్తు న్యాయపీఠము ఎదుట ప్రత్యక్షము కావలియును. మనమందరం శరీరములు ఉన్నప్పుడు చేసిన మంచిదైనను కాను చెడ్డదైనను కాని తగిన ఫలం పొందడానికి మనమందరం క్రీస్తు న్యాయపీఠం ఎదుట నిలబడాలి. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. ദൈവത്തിന്റെ വചനം പറയുന്നത് എന്താണെന്നറിയാമോ? ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. యేసు ప్రభు చెప్పిన ఇప్పుడు క్రీస్తుయేసునందు ఉన్న వారికి ఏ శిక్షయూ లేదు. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. നിത്യജീവൻ നമുക്ക് കർത്താവ് തരികയാണ്. నిత్యజీవൻ మనకు దేవుడు ఇస్తాడు. അതുകൊണ്ട് ആ വചനം പറയുന്നത് പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. యేసు ప్రభు యందు విశ్వసించిన వారికి నిత్యజీవൻ దొరుకుం. യേശു പറഞ്ഞു എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. యేసు ప్రభు చెప్పి నన్ను విశ్వసించిన వారు చనిపోయినాലും మృతువైనా. അതുകൊണ്ടാണ് യോഹന്നാൻ ഈ പുസ്തകം എഴുതിയപ്പോ പറഞ്ഞത്, ഞാൻ ഈ എഴുതിയിരിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. യേശു ചെയ്ത അത്ഭുതങ്ങൾ ഇതിനകത്ത് എഴുതിയ ഒതുങ്ങത്തില്ല. പക്ഷേ ഞാൻ ഇത്രയും ചുരുക്കമായിട്ട് എഴുതിയത് ഇത് നിങ്ങൾ വായിക്കുകയും മനസ്സിലാക്കുകയും ഇതിൽ യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് ഗ്രഹിക്കുകയും വിശ്വസിച്ചിട്ട് നിങ്ങൾ ജീവൻ പ്രാപിക്കുകയും ചെയ്യണം. അതിനുവേണ്ടിയാണ് ഈ പുസ്തകം രചിച്ചത്. యోహాను ఈ సువార్త రాసినప్పుడు చెప్పిన విషయము యేసు ప్రభు చేసిన ఆశ్చర్య కార్యములు సూచన క్రియలు రాసిన ఆ పుస్తకం ఈ లోకములో అలాగే పెద్ద పుస్తకం రాయాలి, అలాగే చాలా అద్భుత కార్యములు చేశారు. కానీ ఇది రాసిదే ఇది మీ చదివి విశ్వసించి నిత్య జీవన్ పొందడానికే నేను ఇది రాసినది. നമുക്ക് ഒരു മരണാനന്തരം ഒരു നിത്യമായ ജീവിതമുണ്ട്. మరణమైన తర్వాత మనకు ఒక నిత్యమైన ఒక అనుభవం మనకు దొరుకుతుంది. മനുഷ്യന്റെ ജീവിതം മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. మనం ఎవరు మనిషి జీవితము మరణ నిమిత్తము అప్పుడు ఆగిపోలేదు. യേശു ക്രിസ്തു ലോകത്തെ പഠിപ്പിച്ചൊരു കാര്യം, മരണത്തിന് ശേഷമാണ് മനുഷ്യന്റെ ജീവിതം. యేసు ప్రభు చెప్పిన నేర్పించిన విషయము మరణమైన తర్వాత మనం బ్రతుకు. മരണശേഷം നിത്യതയിലേക്ക് തുറക്കുന്ന ഒരു വാതിലാണ്. മനുഷ്യൻ നഷ്ടപ്പെട്ടു പോകുന്നവനല്ല. మరణమైన తర్వాత మన నిత్య జీవములోనికి మనం వెళ్ళిపోవు. మనం ఎల్లప్పుడూ ఆగిపోవలేదు.
ലയమైపోలేదు. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ നിത്യജീവനിലേക്ക് പ്രവേശിക്കുമ്പോൾ യേശു ക്രിസ്തുവില്ലാതെ അല്ലെങ്കിൽ ജീവിച്ച് മരിക്കുന്നവർ അവർ നിത്യനാശം എന്ന ശിക്ഷാവിധി വഹിക്കേണ്ടതായി. యేసు ప్రభు యందు విశ్వసించి నిత్యరక్షణ పొంది బ్రతికిన వారు పరలోక రాజ్యం వెళ్ళినప్పుడు మారు మనసు లేదు, ఇష్టానుసారంగా బ్రతికిన వారు నరకలోనికి వెళ్ళిపోతారు. അതുകൊണ്ടാണ് ഈ സുവിശേഷം ലോകത്തിലെല്ലാം പ്രസംഗിക്കുന്നത്. అందుకు యేసు ప్రభు చెప్పి ఈ సువార్త ప్రపంచమంతటా వెళ్ళి సువార్త ప్రకటించండి. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവീൻ രക്ഷ പ്രാപിക്കുവീൻ എന്നൊക്കെ വിളിച്ചു പറയുന്നത് ഈ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടിയാണ്. యేసు ప్రభు యందు విశ్వసించండి, మారు మనసు పొందండి, రక్షణ పొందండి చెప్పినందుకు ఆ నిత్య శిక్ష నుండి తొలగించి నిత్య జీవన్ పొందడానికి. ഞാൻ ഈ സന്ദേശത്തിൽ ഒരു കാര്യം നിങ്ങളുടെ മുൻപിൽ വെക്കുകയാണ്. ఒక ప్రాముఖ్యమైన విషయం మీతో చెప్పడానికి కోరుచున్నాను. ഈ വചനം കേട്ടവരായതും കൂടി ഞാൻ ചോദിക്കുന്നു. ఈ వాక్యం వినిన మీ అందరితో నేను అడిగిన ఒక ప్రశ్న, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് యేసు ప్రభువునందు విశ్వసించి മാനസാന്തരപ്പെട്ട് మారు మనసు పొంది പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് పాపము నోటితో చెప్పి విడిచిపెట్టి യേശുവിനായി ജീവിക്കുവാൻ యేసు ప్రభు కొరకు బ్రతకడానికి പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുകൊണ്ട് పరిశుద్ధాత్మ శక్తి అభిషేకం పొంది കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ యేసు ప్రభు రాకడ కోసం ఎదురు చూచడానికి നിങ്ങൾ തയ്യാറാണോ? మీ ఆశపడును. നിങ്ങൾക്ക് ഈ നിത്യജീവൻ ആവശ്യമാണ്. మీకు నిత్య జీవనం పొందడానికి ఆశ ఉన్నాయా? എന്നാൽ യേശുവില്ലാതെ മരിച്ചാൽ, యేసు లేని పరిస్థితులు మీ చనిపోయినా, യേശു ക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷ പ്രാപിക്കാതെ നിങ്ങൾ ലോകത്തിൽ മാറ്റപ്പെട്ടാൽ, మీ మారు మనసు రక్షణ అనుభవం పొందలేదే ఆ పరిస్థితులు మీ చనిపోయినా, നിങ്ങൾ നിത്യനാശം എന്ന ശിക്ഷാവിധിയിലേക്ക് കടന്നു പോകും. నిత్య నరకలోనికి మీ వెళ్ళిపోతాయి. അവിടുത്തെ പുഴു ചാകുന്നില്ല, అక్కడ అగ్ని ఆరదో, పురుగులు చావు. അവിടുത്തെ തീ കെടുന്നില്ല, అక్కడ అగ్ని ఆరదో, അവൻ തീ കൊണ്ട് ഉപ്പിടും. ఆ తీ ద్వారా ఉప్పేసి അതുപോലെ ഒരു അനുഭവമാണ് ഒരുക്കിയിരിക്കുന്നത്. అలాగే ఒక అనుభవము ఏదో మారు మనసు లేని వ్యక్తికి అలాగే దొరికింది. അതിന്റെ സീരിയസ് മനസ്സിലാക്കാൻ വേണ്ടി ഒരു വാക്യം കൂടെ വായിക്കാം. അതുకు మీ పూర్తిగా మీకు అర్థం అవ్వడానికి ఒక వాక్యం నేను ആ చదువుతాను. വാക്യം വായിച്ച് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ఒక వాక్యం చదివి ముగించడానికి కోరుచున్నాను. വെളിപ്പാട് പുസ്തകം ప్రకటన గ్రంథం 21 അധ്യായം 21 అధ్యాయం 8 വാക്യം. 8 వచనం. ప్రకటన గ్రంథం 21 అధ్యాయం 8 వచనం. పిరిగివారును, అవిశ్వాసులను, అవిశ్వాసులను, అసహ్యులను, అసహ్యులను, నరహంతకులను, నరహంతకులను, వ్యభిచారులను, మాంత్రికులను, విగ్రహారాధికులను, అబద్ధికులందరూ అగ్నిగంధకములతో మండు గుండములో పాలు పంపులు పొందుదురు. ఇది రెండవ మరణం. ఇది రెండవ మరణం. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ നേടാനുള്ള സമയമാണ്. సహోదరులారా, యేసు ప్రభువునందు విశ్వసించి రక్షణ పొందడానికి ఒక మంచి సమయం. നോക്കൂ, ഒരു അഗ്നി തടാകത്തിലേക്ക് കടന്നു പോകുന്നവരുടെ ലിസ്റ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. మండించిన ఒక స్థలం అక్కడ సిద్ధపరిచారు. ഭീരുക്കളും അവിശ്വാസികളും, അറയ്ക്കപ്പെട്ടവരും, കുലപാതകന്മാരും, ദുർനടപ്പുകാരും, വിഗ്രഹാരാധികളും, ഭോഷ്ക് പറയുന്നവരും, അഭിചാരം ചെയ്യുന്നവരും എല്ലാം തീയും ഗന്ധവും കത്തുന്ന പൊയ്കയിലേക്ക് കടന്നു പോകും. అక్కడ రాయబడిన విషయము 8 రకాలు. పాపం చేసిన వారు, అబద్ధం మాట్లాడిన వారు, విగ్రహారాధన చేసిన వారు, దొంగతనం చేసిన వారు, వ్యభిచారం చేసిన వారు, అలాగే 8 రకాలు పాపం చేసిన వారు ఆ అగ్ని కుండములోకి వెళ్ళిపోతాయి. പ്രൈസ് ദി ലോർഡ്. ప్రైజ్ ది లార్డ్. അതുകൊണ്ട് വചനം പറയുന്നു, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്യിൽ തള്ളിയിടും. అందుకు దేవుని వాక్యం సెలవిచ్చినది ఏమనగా, జీవ గ్రంథములో పేరు రాయబడి లేని వారందరూ నరకానికి వెళ్ళిపోతాయి. ഇപ്പോഴാണ് സുപ്രസാദകാലം. ఇప్పుడే మంచి సమయము. ഇപ്പോഴാണ് രക്ഷാ ദിവസം. ఈ రోజే రక్షణ పొందడానికి, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശു ചെയ്യാനുള്ളതെല്ലാം കുരിശിൽ ചെയ്തു കഴിഞ്ഞു. మిమ్మల్ని రక్షించడానికి, మీకు విడుదల ఇవ్వడానికి మనకు అవసరమైనదన్నీ యేసు ప్రభు కాల్వరి శిలువയിൽ చేశారు. പാപത്തിന്റെ ശമ്പളം നമ്മൾ വഹിക്കേണ്ട സ്ഥാനത്ത് നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ കയറി. మనమందరం చనిపోయిన పరిస్థితి నుండి మనకు నిత్య జీవనం ఇవ్వడానికి మన కోసం యేసు ప్రభు కాల్వరి శిలువയിൽ మరణించాడు. നമ്മൾ ആ പാപത്തിന്റെ ശമ്പളമായ മരണം അനുഭവിച്ച് നരകത്തിൽ പോകേണ്ടതായിരുന്നു, വിധിക്കപ്പെട്ടവരാ. എന്നാൽ യേശു നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശില മരണശിക്ഷ ഏറ്റെടുത്തത് കൊണ്ട് ഞാനും നിങ്ങളും ഇന്ന് അതിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുകയാണ്. మనమందరం పాపం చేసి ఆ పాపத்துக்கு చీదమైన మరణం పొందడానికి అర్హుడుగా ఉన్నప్పుడు మనమందరిని రక్షించడానికి యేసు ప్రభు కాల్వరి శిలువയിൽ మరణించి మన జీవితంలో ఉన్న పాపத்துக்கு తగిన శిక్ష యేసు ప్రభు పొందాడు. ഇത് നിത്യജീവന്റെ വചനമാണ്. ఇది నిత్య జీవన మాట. ഈ വചനം ഹൃദയത്തിൽ സ്വീകരിക്കുക. ఈ వాక్యము హృదయത്തിൽ తచ్చుకోవాలి. ഈ വചനം ജീവിതത്തിൽ അംഗീകരിക്കുക. ఈ వాక్యం ప్రకారం మీ బ్రతకాలి. ഇത് അനുസരിക്കുക. ఇది ఈ వాక్య ప్రకారం నీవు విధేయత ఉండాలి. ദൈവത്തിന്റെ മകനായി, മകളായി
കുമാരനായി നിങ്ങൾ മാറ്റപ്പെടുക. దేవుని కుమారుడుగా కుమార్తెగా మీ బ్రతకాలి. കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരാൻ സമയമായി. యేసు ప్రభు రెండవ రాకడ త్వరగా జరుగు. തനിക്കായി കാത്തു നിൽക്കുന്നവർ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനായി. తన కోసము పాపం లేకుండా పరిస్థితులు ఎదురు చూసి కూర్చున్న వారి కోసం ఆయన త్వరగా వస్తాడు. ക്രിസ്തുവിന്റെ വരവ് വരെ അല്ലെങ്കിൽ നമ്മുടെ മരണം വരെ, యేసు ప్రభు రాకడ వరే లేదా మన మరణం వరకు നിത്യജീവനെ പിടിച്ചുകൊള്ളുവാൻ, నిత్య జీవన గట్టిగా పట్టుకోవడానికి, നിത്യജീവന്റെ പ്രത്യാശയിൽ ജീവിക്കുവാൻ, ఆ నిత్య జీవన ఇచ్చిన నిరీక్షణ కలిగి బ్రతకడానికి, അനുസരണത്തോടെ ജീവിക്കുവാൻ విధేయతలు కలిగి బ్రతకడానికి ഈ പുസ്തകം കർത്താവ് നമുക്ക് തന്നിരിക്കുക. ఈ పరిశుద్ధ గ్రంథం మనకి ఇచ్చాడు. അതുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞത്, అందుకు యోవాన్ మాట్లాడారు, ഈ പുസ്തകം എഴുതിയതിന്റെ കാരണം ఈ పుస్తకం ఎందుకు రాశారు? యేసు ക്രിസ്തു ദൈവപുത്രനെന്ന് നിങ്ങൾ വിശ്വസിച്ചു. యేసు ప్రభు దేవుని కుమారుడు నమ్మడానికి, വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് విశ్వసించి మీ నిత్య జీవన పొందడానికి ഞാനിത് എഴുതിയിരിക്കുന്നു. ఈ పుస్తకం నేను రాశాను. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് కన్నుమూత പ്രാർത്ഥിക്കാം. మన ప్రార్థన చేస్తాం. കർത്താവേ, എനിക്ക് അങ്ങേ ആവശ്യമാണ്. ప్రభువా మీ కొరకు బ్రతకడానికి എന്റെ ഹൃദയവാതിൽ ഞാൻ അങ്ങേക്ക് വേണ്ടി തുറന്നു തരികയാണ്. హృదయ దారము మీకు కొరకు తెరబడును. ഞാൻ രക്ഷകനും കർത്താവുമായിട്ട് അങ്ങയെ സ്വീകരിക്കുകയാണ്. యేసు ప్రభు కోసం బ్రతకడానికి నేను కోరుచున్నాను. നിത്യശിക്ഷാവധിയിൽ തന്നെ വിടുവിക്കണമേ. ఆ నిత్య శిక్ష నుండి నాకు విడుదల ఇవ్వండి. നിത്യജീവൻ നൽകണമേ കർത്താവേ. నాకు నిత్య జీవన ఇవ్వండి ప్రభువా. ഞാൻ എന്റെ പാപത്തെ ഉപേക്ഷിക്കുകയാണ്. పాపం విడిచిపెట్టి బ్రతకడానికి എന്റെ അശുദ്ധിയെ ഉപേക്ഷിക്കുകയാണ്. నా అపవిత్రత తీసివేయడానికి, എന്റെ അന്ധവിശ്വാസങ്ങളെ ഞാൻ വിട്ടുകളയുകയാണ്. నా సంప్రదాయములు సిద్ధాంతములు విడిచిపెట్టడానికి నేను కోరుతున్నాను. യേശുവിന്റെ രക്തത്തിൽ ഞാൻ ശരണപ്പെടുകയാണ്. యేసు ప్రభు రక్తములు నేను ఆశ్రయించి ഓ കർത്താവേ, ആ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമേ. ప్రభువా, యేసు ప్రభు రక్తము ద్వారా నన్ను కడగండి. ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്ന കർത്താവേ, నేను నమ్ముతున్న ప్రభువా, എന്നെ ദൈവത്തിന്റെ പൈതലാക്കി മാറ്റണമേ. దేవుని బిడ్డగా మార్చండి ప్రభువా. എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്വർഗരാജ്യത്തിന് എന്നെ അവകാശിയാക്കണമേ. నా కొరకు సిద్ధపరిచి ఆ పరలోక రాజ్యములు వెళ్ళడానికి నాకు కృప ఇవ్వండి. അങ്ങയുടെ ഹിതത്തിനായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു. దేవుని చిత్తం నెరవేర్చడానికి మా జీవితములు జరగడానికి నేను ప్రార్థన చేస్తాను. എന്റെ പാപങ്ങൾ ക്ഷമിക്കണമേ. నా పాపం క్షమించండి ప్రభువా. ഞാൻ മാനസാന്തപ്പെടുന്ന കർത്താവേ, నేను మారు మనసు పొందడానికి ഞാൻ కోరుచున్నాను. മടങ്ങി വരുന്ന കർത്താവേ, నేను తిరిగి వస్తాను ప్రభువా. നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ ഏൽപ്പിക്കുക. నీ చిత్త ప్రకారం బ్రతకడానికి కృప ఇవ్వండి. എന്നിൽ വിശ്വസിക്കുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. యేసు ప్రభువును విశ్వసించి బ్రతకడానికి నాకు కృప ఇవ్వండి. എന്റെ ഹൃദയത്തിന്റെ വാതിൽ ഞാൻ അങ്ങേക്ക് വേണ്ടി തുറന്നു വരികയാണ്. హృదయ దారము మీకు తొరవను ప్రభువా. അങ്ങയുടെ രക്ഷകനും കർത്താവുമാണ്. నీవే మా రక్షకుడు, మా దేవుడు. എനിക്ക് വേണ്ടിയാണ് അങ്ങ് കാൽവരി ശിലുവയിൽ മരണം నా ചെയ്തത്. కోసము యేసు ప్రభు కాల్వరి శిలువలో మరణించాడు. Praise the Lord. Praise the Lord. ഞാൻ എന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ప్రభువా, మా జీవితము మీ చేతుల పగించి ప్రార్థన చేసి ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. దేవుని చేతుల పగించి ప్రార్థన. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. యేసుక్రీస్తు పరిశుద్ధ నామములో అడిగి వేడుకొనుచున్నాము తండ్రి. ആമേൻ. ఆమేన్.